നമസ്കാരം. ഉമ്മച്ചനോ ചെന്നിത്തലയോ, ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തലയെ വെല്ലുമോ? ഉത്തരം കിട്ടാതെ കോൺഗ്രസ്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ കോൺഗ്രസിനെ വട്ടം കറക്കുന്നത് ഈ ഗ്രൂപ്പ് പോരാണ്. മുഖ്യമന്ത്രിയായി ഇരുവരെയും പരിഗണിക്കുന്നു എന്ന് കെ മുരളീധരൻ. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾ മറന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിനൊരുങ്ങാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം. നിയമസഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തി കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രത്യേക ശ്രദ്ധയും സംസ്ഥാനത്തുണ്ട്. താരിഖ് അൻവർ മുതൽ രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെലോട്ട് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഇതിനോടകം തന്നെ സംസ്ഥാനത്ത് എത്തി നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടുമുണ്ട്. പാർട്ടി നേതാക്കൾക്ക് പുറമെ ഘടകകക്ഷികളുമായും താരിഖ് അൻവറും ചർച്ച നടത്തി. നിയമസഭാ തെരഞ്ഞെടുപ്പിനായി കോൺഗ്രസ് ഒരുങ്ങുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് ആവുമെന്ന ചോദ്യവും വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ വട്ടം കറക്കുന്ന ചോദ്യവും ഇത് തന്നെയായിരിക്കും. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെച്ചാണ് കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ നേരിടാറുള്ളത്. എന്നാൽ തർക്കം നിലനിൽക്കുന്ന ഇടങ്ങളിൽ തിരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന കീഴ്വഴക്കവും പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലും അത്തരമൊരു നീക്കമാവും കോൺഗ്രസ് സ്വീകരിക്കുക എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്നീ രണ്ട് പ്രമുഖ നേതാക്കളാണ് കേരളത്തിൽ കോൺഗ്രസിനെ നയിക്കുന്നത്. രണ്ടുപേരും രണ്ട് പ്രബല ഗ്രൂപ്പ് നേതാക്കളും. അധികാരം കിട്ടിയാൽ ഇവരിൽ ആര് മുഖ്യമന്ത്രിയാവുമെന്നത് സംബന്ധിച്ച് കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ തന്നെ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ ജനപിന്തുണയുള്ള നേതാവ് എന്ന നിലയിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാവണം എന്നാണ് എ ഗ്രൂപ്പിന്റെ അവകാശവാദം. എന്നാൽ മുമ്പ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ ഉമ്മൻചാണ്ടി മാറി നിന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് അവസരം നൽകണമെന്നാണ് ഐ ഗ്രൂപ്പിന്റെ ആവശ്യം. പ്രതിപക്ഷ നേതാവ്, KPCC എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള രമേശ് ചെന്നിത്തലയ്ക്ക് NSSന്റെ ശക്തമായ പിന്തുണയുമുണ്ട്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രമേശ് ചെന്നിത്തല നയിക്കുന്ന കേരളയാത്ര പ്രഖ്യാപിച്ചതും ഐ ഗ്രൂപ്പിന് കൂടുതൽ പ്രതീക്ഷ നൽകുന്നു. എന്നാൽ കോൺഗ്രസിന് അധികാരം ലഭിച്ചാൽ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം ഉമ്മൻചാണ്ടിയെയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നു എന്നാണ് വടകര MP കെ മുരളീധരൻ വ്യക്തമാക്കുന്നത്. കൂടുതൽ MLA പിന്തുണയ്ക്കുന്നവർ മുഖ്യമന്ത്രിയാവും. ജയിച്ചു വരുന്ന MLA അഭിപ്രായം നോക്കിയാവും കോൺഗ്രസ് നേതൃത്വം മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ MLA പിന്തുണയ്ക്കുന്നവർ മുഖ്യമന്ത്രിയാവട്ടെ എന്ന മുരളീധരന്റെ പ്രസ്താവന കൂടുതൽ പ്രതീക്ഷ നൽകുന്നത് എ വിഭാഗത്തിനാണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ MLA ഉണ്ടാവാറുള്ളത് എ ഗ്രൂപ്പിനാണ്. ഇതിനു പുറമെ ലീഗ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുടെയും പിന്തുണ ഉമ്മൻചാണ്ടിക്ക് ലഭിച്ചേക്കും. അങ്ങനെയെങ്കിൽ അധികാരം ലഭിച്ചാൽ രമേശ് ചെന്നിത്തലയെ മറികടന്ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയേക്കും. അധികാരം ലഭിക്കണമെങ്കിൽ നേതൃത്വം കൂട്ടായ്മയോടെ പ്രവർത്തിക്കണമെന്നും കെ മുരളീധരൻ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിലേതുപോലെയാവരുത് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വീതം വെപ്പ്. ഓരോ മണ്ഡലത്തിലെയും വിജയസാധ്യത നോക്കിയാവണം സ്ഥാനാർത്ഥി നിർണയം. ഗ്രൂപ്പുകൾക്ക് വീതം വയ്ക്കുന്നത് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെൽഫെയർ പാർട്ടിയുമായുള്ള സഖ്യം മുന്നണിയിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചതാണ്. CPM അതിനെ വലിയ പ്രചാരണ ആയുധമാക്കിയപ്പോൾ അതിനെ വേണ്ട വിധത്തിൽ എതിരിടാൻ കഴിഞ്ഞില്ല. പാർട്ടി നേതൃത്വത്തിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായി. ക്രൈസ്തവ സഭകളുമായി ചർച്ച നടത്തി അവരുടെ ആശങ്കകൾ പരിഹരിക്കണം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടകരയ്ക്ക് പുറത്ത് പ്രചാരണത്തിനില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക്, നാഷണൽ ന്യൂസ്. വാർത്തകൾ സുതാര്യമായും സുവ്യക്തമായും അറിയാൻ നാഷണൽ ന്യൂസ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം കാണുന്ന ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.